നമ്മൾ ഓരോരുത്തരും നമ്മുടെ വിവിധ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പേഴ്സണൽ ലോൺ അപ്ലൈ ചെയ്യുന്നവരാണ്. പേഴ്സണൽ ലോൺ എടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ഈടും കൊടുക്കേണ്ട എന്നതാണ്. പേഴ്സണൽ ലോൺ നമ്മൾ എടുക്കുന്നത് വിവാഹം, എന്തെങ്കിലും യാത്രകൾ അല്ലെങ്കിൽ മെഡിക്കൽ എമർജൻസി സിറ്റുവേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോരുത്തരും പേഴ്സണൽ ലോണിന് അപ്ലൈ ചെയ്യുന്നത്. ബാങ്കിലൂടെയും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിലൂടെയും ഇപ്പോൾ ധാരാളം പേഴ്സണൽ ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളുണ്ട്. അത് മുഖേനയും നമ്മൾ ഓരോരുത്തരും പേഴ്സണൽ ലോണിന് അപ്ലൈ ചെയ്യുന്നവരാണ്. എന്നാൽ ബജാജ് ഫിൻസർവിലൂടെ പേഴ്സണൽ ലോൺ എങ്ങനെ അപ്ലൈ ചെയ്യാം, അതിൻ്റെ ക്രൈറ്റീരിയകൾ, അതിൻ്റെ പലിശ നിരക്ക്, പ്രോസസ് ഫീ മുതലായവയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ബജാജ് ഫിൻസർവ് നമുക്കെല്ലാവർക്കും അറിയുന്നത് EMI കാർഡും അതേപോലെ തന്നെ ബജാജ് ഫിൻസർവ് പ്രൊവൈഡ് ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ടാണ്. ഇവ രണ്ടും എങ്ങനെ ലഭിക്കും എന്നതിനെക്കുറിച്ചുള്ള വീഡിയോകൾ മുമ്പേ തന്നെ ഞാൻ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം ബജാജ് ഫിൻസർവിൽ പ്രൊവൈഡ് ചെയ്യുന്ന പേഴ്സണൽ ലോണിനെ കുറിച്ച്. ഏജ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ ആൽബിൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലൊരു വീഡിയോ ആണെങ്കിൽ വീഡിയോ വളരെ ഉപകാരമായി കഴിഞ്ഞാൽ ഇതേപോലെ അറിവ് തുടർന്ന് ലഭിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി എന്നെ വിളിച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നിരന്തരം ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം ബജാജ് ഫിൻസർവ് പ്രൊവൈഡ് ചെയ്യുന്ന പേഴ്സണൽ ലോണിനെ കുറിച്ച്. ആദ്യം തന്നെ ബജാജ് ഫിൻസർവ് പ്രൊവൈഡ് ചെയ്യുന്ന പേഴ്സണൽ ലോണിൻ്റെ അഡ്വാൻറ്റേജ് നമുക്ക് ഓരോന്നേ നോക്കാം. രണ്ട് വിധത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം, ഓഫ്ലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഏത് വിധത്തിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, അത് നിങ്ങളുടെ ചോയ്സ്. എന്നാൽ ഏത് വിധത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് 72 മണിക്കൂറിനകം തന്നെ ഇത് നിങ്ങൾക്ക് അപ്രൂവ് ആകുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതേപോലെ തന്നെ 72 മണിക്കൂറിനകം നിങ്ങൾക്ക് ഈ ലോൺ അപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ എത്ര തുകയാണോ അപ്രൂവ് ആയത് എന്ന് വെച്ചാൽ ആ തുക നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആയി ലഭിക്കുന്നതാണ്. നമുക്ക് വിഡ്രോവൽ ചെയ്തുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ബജാജ് ഫിൻസർവിലൂടെ പേഴ്സണൽ ലോൺ ലഭിക്കുന്ന മാക്സിമം എമൗണ്ട് എന്ന് പറയുന്നത് 25 ലക്ഷം രൂപയാണ്. അതിൽ കുറവുള്ള എത്ര തുക വേണമെങ്കിലും നമുക്ക് ഈ പേഴ്സണൽ ലോണായിട്ട് ലഭിക്കുന്നതാണ്. ഈ പേഴ്സണൽ ലോൺ ഓൺലൈൻ മുഖേന നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഓൺലൈനായിട്ട് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഏറ്റവും മികച്ച ഒരു കസ്റ്റമർ സപ്പോർട്ടും നമുക്ക് ലഭിക്കുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ചുരുങ്ങിയ ഇൻട്രസ്റ്റും അതേപോലെ തന്നെ ചുരുങ്ങിയ പ്രോസസ്സിംഗ് ഫീയാണ് ഇതിനകത്ത് വരുന്നത്. നമ്മൾ ഈ പേഴ്സണൽ ലോൺ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ലോണുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഡാറ്റകളും ഓൺലൈനായിട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കും. ലോണിൻ്റെ ഇൻട്രസ്റ്റ് എത്ര എമൗണ്ട് വെച്ചാണ് അടയ്ക്കേണ്ടത് എന്നുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ രേഖകളും അല്ലെങ്കിൽ മുഴുവൻ ഡാറ്റകളും നമുക്ക് ഓൺലൈനായിട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കും എന്നതാണ് ഈ ഓൺലൈനായിട്ട് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബജാജ് ഫിൻസർവിലൂടെ ലോൺ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്. ഇനി നമുക്ക് ബജാജ് ഫിൻസർവിലൂടെ ലോൺ ലഭിക്കാനുള്ള ക്രൈറ്റീരിയകൾ ഓരോന്നായി നോക്കാം. നിങ്ങൾ ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ 23 വയസ്സിനും 55 വയസ്സിനും ഇടയിലുള്ള വ്യക്തിയായിരിക്കണം. എന്നാൽ നിങ്ങൾ ഒരു സ്ഥിരം തൊഴിൽ ചെയ്യുന്ന വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളൊരു ശമ്പളക്കാരനോ അല്ലെങ്കിൽ സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ ലോൺ ലഭിക്കുന്നതാണ്. എന്നാൽ പേഴ്സണൽ ലോൺ ലഭിക്കാനുള്ള കൂടുതൽ സാധ്യത നിങ്ങൾ ബജാജ് ഫിൻസർവിലൂടെ EMI കാർഡ് യൂസ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ബജാജ് ഫിൻസർവിൻ്റെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ പേഴ്സണൽ ലോൺ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത് നമുക്ക് ബജാജ് ഫിൻസർവ് പ്രൊവൈഡ് ചെയ്യുന്ന ലോണിനെ കുറിച്ച് നോക്കാം. ലോണിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ 1 ലക്ഷം രൂപ മുതൽ 25 ലക്ഷം രൂപ വരെയാണ് ബജാജ് ഫിൻസർവിലൂടെ നമുക്ക് ലോ പേഴ്സണൽ ലോണായി ലഭിക്കുന്നത്. ഇതിൻ്റെ പ്രോസസ് ഫീ എന്ന് പറയുന്നത് 1.5% മുതൽ 3% വരെയാണ് പ്രോസസ് ഫീ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 10.99% മുതൽ 16% വരെയാണ് ഇതിൻ്റെ ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്നത്. നമ്മൾ ലോൺ അടയ്ക്കാൻ തുടങ്ങി എന്തെങ്കിലും കാരണവശാൽ ബൗൺസ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ ബൗൺസിങ്ങിനും 600 രൂപ മുതൽ 1200 രൂപ വരെയാണ് ബൗൺസ് ചാർജായി ഈടാക്കുന്നത്. ഇനി നമുക്ക് ഒറ്റയടിക്ക് തന്നെ ഈ ലോൺ അടച്ചു തീർക്കണമെങ്കിൽ പ്രീപേയ്മെൻറ്റ് ചാർജും വരുന്നതാണ്. അതായത് കുടിശ്ശിക എത്രയാണോ ഉള്ളത് എന്ന് വെച്ചാൽ അതിൻ്റെ 2%. ബജാജ് ഫിൻസർവ് പ്രൊവൈഡ് ചെയ്യുന്ന പേഴ്സണൽ ലോൺ അടച്ചു തീർക്കാനുള്ള കാലാവധി എന്ന് പറയുന്നത് 12 മാസം മുതൽ 60 മാസം വരെയാണ് ഇതിൻ്റെ കാലാവധി വരുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് അടച്ചു തീർത്താൽ മതി. ബജാജ് ഫിൻസർവ് പ്രൊവൈഡ് ചെയ്യുന്ന പേഴ്സണൽ ലോണിന് നമുക്ക് 2 വിധത്തിൽ അപ്ലൈ ചെയ്യാം. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം, ഓഫ്ലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ പേഴ്സണൽ ലോണിന്. ഇനി നിങ്ങൾ ഓഫ്ലൈനായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിനെന്തൊക്കെ ഡോക്യുമെൻറ്റുകൾ വേണം എന്ന് നമുക്ക് നോക്കാം. എന്നാൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്തും ഇത്തരം ഡോക്യുമെൻറ്റുകൾ ആവശ്യമാണ്. അതായത് ഓഫ്ലൈനായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ പതിച്ച ആപ്ലിക്കേഷൻ ഫോം അതിനകത്ത് നിങ്ങൾ ഫുൾ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റുകൾ വേണം എന്ന് നോക്കാം.
നിങ്ങളുടെ അഡ്രസ്സ് തെളിയിക്കുന്ന രേഖകൾ, നിങ്ങളുടെ ഐ ഡി പ്രൂഫ്, നിങ്ങളുടെ സിഗ്നേച്ചർ തെളിയിക്കുന്ന രേഖകളാണ് മെയിനായിട്ട് ആവശ്യമായി വരുന്നത്. അതിന് നിങ്ങളുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ്, ഇനി റേഷൻ കാർഡ് മുതലായവയെല്ലാം തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതായി വരും. അഡ്രസ്സ്, ഐ ഡി പ്രൂഫ്, നിങ്ങളുടെ സിഗ്നേച്ചർ തെളിയിക്കാനുള്ള രേഖകളെല്ലാം തന്നെ ഇതിനകത്ത് ആവശ്യമായി വരുന്നുണ്ട്. ഇത്തരം രേഖകൾ നിങ്ങൾ കൊടുക്കേണ്ടതായി വരുന്നുണ്ട്. ഇനി നിങ്ങൾ സ്വയം തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഒരു വർഷം ഓഡിറ്റ് ചെയ്ത അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ബജാജ് ഫിൻസർവിൻ്റെ ഓഫീസിൽ നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. എന്നാൽ നിങ്ങളൊരു ശമ്പളക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ സാലറിയോട് കൂടി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും കൂടെ നിങ്ങൾ കൊടുക്കേണ്ടതാണ്. എന്നാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ലോൺ പാസ്സായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും രേഖകൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പേഴ്സണൽ ലോൺ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത് ബജാജ് ഫിൻസർവ് പ്രൊവൈഡ് ചെയ്യുന്ന പേഴ്സണൽ ലോണിനെ കുറിച്ചാണ്. അതിൻ്റെ ഇൻട്രസ്റ്റ് എത്ര, പ്രോസസ് ഫീ എത്ര, അതിൻ്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെ, എന്തൊക്കെ ഡോക്യുമെൻറ്റുകൾ കൊടുക്കണം എന്നതിനെ കുറിച്ചാണ്. ഈ അറിവ് നിങ്ങൾക്ക് വളരെ ദുരമെങ്കിൽ കൂടുതൽ കൂടുതൽ ഷെയർ ചെയ്യുക, വീഡിയോ ഒരുപാട് ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്ക് നമുക്ക് വീണ്ടും കാണാം. ബൈ.